हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളെ അധ്യായം 6 ധ്യാനയോഗം 6ാമത്തെ അധ്യായമാണ് നമ്മൾ എടുക്കുന്നത്. ആറാമത്തെ അധ്യായത്തില് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് പറയുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷെ എന്നിട്ട് പറഞ്ഞു അത് ഈ കലിയുഗത്തിൽ അത്രയും പ്രചാരമുള്ളതല്ല, ചെയ്യാനായിട്ട് എളുപ്പമുള്ളതല്ല. ഏത് തന്നെയാണ് നല്ലത്? കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം തന്നെയാണ് നല്ലതെന്നും ഭഗവാൻ പറഞ്ഞു. അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ എന്താണ് നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, ഉറക്കവും നിയന്ത്രിക്കണം, ഭക്ഷണവും നിയന്ത്രിക്കണം എന്നും ഭഗവാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു ഇതൊക്കെ ചെയ്തിട്ടും നമ്മള് അതിന്റെ ഉപോൽപ്പന്നങ്ങളില് ആകർഷകരാകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് അപൂർണാവസ്ഥയിൽ നമ്മൾക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. ആ യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണത നേടാൻ സാധിക്കില്ല എന്നും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഇനി അടുത്ത ശ്ലോകം 24ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 24. സാനിശ്ചയേന യോക്തവ്യ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ പ്രഭവാൻ കാമാസ്ത്യക്ത സർവാന ശേഷതഃ മനസ്സൈവേന്ദ്രിയ ഗ്രാമ്യം നിയമ്യ സമന്തതഃ ഒരു വി കൂടുതലല്ലേ അവിടെ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴി മാറരുത്. അപ്പൊ നമ്മൾ യോഗ പരിശീലനത്തിൽ ഏർപ്പെടണമെങ്കിൽ സ്ഥൈര്യത്തോടു കൂടിയും അതുപോലെ തന്നെ സ്ഥിരനിശ്ചയം വേണം, വിശ്വാസം വേണം. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കണം. മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണം. അപ്പൊ നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ വേണം. നമ്മൾ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. ദൃഢവതനായ പരിശീലനകന് വിജയം തീർച്ചയാണ്. അപ്പൊ നമ്മൾ ദൃഢനിശ്ചയത്തോടു കൂടി പരിശീലനം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ വിജയം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ മാതൃകയാകേണ്ടത് തന്റെ മുട്ടകൾ കടലിൽ നഷ്ടപ്പെട്ടു പോയ കുരുവിയെയാണ്. അപ്പോ ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തില് ആരെയാണ് മാതൃകയാക്കേണ്ടത്? തന്റെ മുട്ടകള് കടലിൽ നഷ്ടപ്പെട്ടു പോയ കുരുവിയെയാണ് മാതൃകയാക്കേണ്ടത്. യോഗാനുഷ്ഠാനം, വിശേഷിച്ച് കൃഷ്ണാവബോധത്തോടുള്ള ഭക്തിയോഗം പ്രയാസമേറിയ ഒന്നാണെന്ന് തോന്നാം. പക്ഷെ ദൃഢനിശ്ചയത്തോടു കൂടി അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്ന് വരുമ്പോൾ ഭഗവാൻ തീർച്ചയായും ഭക്തനെ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനാണ് ഈശ്വര സഹായം ലഭിക്കുക. അപ്പൊ നമുക്ക് തോന്നാം ഈ ദൃഢനിശ്ചയത്തോടു കൂടി കൃഷ്ണാവബോധത്തില് നമ്മൾ ഭക്തിയോഗം ഇത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വളരെ പ്രയാസമാണെന്ന് തോന്നും. ഇപ്പൊ രാവിലെ നമ്മൾ പറഞ്ഞു മംഗളാരതി അറ്റൻഡ് ചെയ്യാൻ 4:30 എഴുന്നേറ്റ് മംഗളാരതി കാണണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭാഗവതം ക്ലാസ്സിൽ കേൾക്കണം, 16 റൗണ്ട് നാമം ജപിക്കണം. പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് ഭയങ്കര പ്രയാസമായിട്ടുള്ള കാര്യമായിട്ട് തോന്നാം. പക്ഷെ നമ്മൾ ദൃഢനിശ്ചയത്തോടു കൂടി അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആരുടെ സഹായം ഉണ്ടാവും? ഭഗവാന്റെ സഹായം ഉണ്ടാവും. സ്വയം സഹായിക്കുന്നവനാണ് എന്ത് ലഭിക്കുക? ഈശ്വര വിശ്വാസം ലഭിക്കുക. അല്ലാതെ നമ്മളത് എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ച് വിട്ടു കഴിഞ്ഞാലോ പിന്നെ ഒന്നുമില്ല, അവിടെ തീർന്നല്ല. അതും
പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രമിച്ചുകൊണ്ടേയിരിക്കണത്. അപ്പോഴാണ് നമുക്ക് ഭഗവാന്റെ സഹായം ഉണ്ടാവുക. ദൃഢനിശ്ചയം. ആ ദൃഢനിശ്ചയത്തിന് ഉദാഹരണം പറയുന്നത് ആരെയാണ്? കുരുവിയെ. കുരുവി കടലിന്റെ കരയിൽ മുട്ടയിട്ടു. തിരമാല വന്നിട്ട് എന്തായി? ആ മുട്ട കടലിലേക്ക് പോയി. അപ്പൊ ആ കുരുവിക്ക് കടലിൽ നഷ്ടപ്പെട്ടു പോയ മുട്ട തിരികെ കിട്ടാനായിട്ട് കടലിൽ നിന്ന് ആ മുട്ട കിട്ടിയില്ല. അപ്പൊ കുരുവിനോട് എന്താ പറയുന്നത്? കടല് അതിൽ നിന്ന് വറ്റിച്ച് അതിൽ നിന്ന് മുട്ട കിട്ടാനായിട്ട് എടുത്തോളാൻ പറയും. കുരുവിക്ക് സാധിക്കുവോ? കുരുവി പറയും ഞാനത് വറ്റിച്ചിട്ട് മുട്ട എടുക്കുന്ന പറയും, കുരുവിയുടെ മുട്ട. അങ്ങനെ കുരുവി അത് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോ കുരുവിക്ക് ചെയ്യാൻ സാധിക്കില്ല. ആരും സഹായിക്കുന്നില്ല. കുരുവിയെ സഹായിക്കാനായിട്ട് ആരും ചെയ്തില്ല. അങ്ങനെ കുരുവിയുടെ ആ ദൃഢനിശ്ചയം കണ്ടിട്ട് ഗരുഡൻ വന്നിട്ട് സഹായിക്കുകയാണ്. അപ്പൊ ഗരുഡൻ വന്ന് സഹായിക്കാന്ന് പറയുമ്പോ എന്തായി? ഗരുഡൻ സാധിക്കുന്ന അറിയാം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പൊ കുരുവിക്ക് തന്റെ മുട്ട തിരിച്ചു കൊടുക്കാണ് സമുദ്രത്തിൽ നിന്ന്. അപ്പൊ അതേപോലെയാണ്, അതായത് നമ്മൾ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവും? ഭഗവാന്റെ സഹായം നമുക്ക് എന്തായാലും ഉണ്ടാവും. നമുക്ക് പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ശനൈരൂപരമേ ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്തംഭനാ കൃത്വാ നാം കിഞ്ചിതപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാതെ എന്ത് വേണം? മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം. ബുദ്ധിയുടെ സഹായം കൊണ്ട് സമാധിസ്ഥനാകുക, മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, വേറെ ഒന്നിനെയും കുറിച്ചും ചിന്തിക്കാതെ. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കാം. ഇതിനെ നമ്മൾ എന്ത് പറയും? പ്രത്യാഹാരം എന്ന് പറയും. അപ്പൊ ദൃഢവിശ്വാസത്തോടെ ബുദ്ധി ഉപയോഗിച്ച് പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കുന്നതിന് എന്താണ് എന്ത് പറയുന്നത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. അതായത് ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയത്തിൽ നിന്നും പിൻവലിക്കുക. അതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമേതം ആത്മന്യേവാവശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിൽ അധീനനാക്കണം. അപ്പൊ മനസ്സ് എങ്ങനെയാണ്? സ്വഭാവേന ചപലമാണ്, ചഞ്ചലമാണ്. അതിങ്ങനെ അലഞ്ഞു നടക്കും. അതിനെ പിൻവലിച്ചിട്ട് അവിടെ നിന്നൊക്കെ പിൻവലിച്ചിട്ട് എന്ത് വേണം? ആത്മാവിന് അധീനമാക്കി കൊള്ളണം. ഒരിടത്തും ഉറയ്ക്കാത്തതും ഇളകിക്കൊണ്ടിരിക്കുന്നതുമാണ് മനസ്സ്. എന്നാൽ ആത്മജ്ഞാനം നേടിയ യോഗി മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സ് അയാളെ നിയന്ത്രിക്കരുത്. അപ്പൊ ഒരിടത്തും ഉറയ്ക്കാത്തതും ഇളകിക്കൊണ്ടിരിക്കുന്നതുമാണ് എന്ത്? മനസ്സ്. അപ്പൊ യോഗി ആ മനസ്സിനെ നിയന്ത്രിക്കണം. അല്ലാതെ മനസ്സ് യോഗിയെ നിയന്ത്രിക്കല്ല വേണ്ടത്. മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ആര്? ഗോസ്വാമി എന്ന് പറയുന്നത്. ഗോസ്വാമി എന്ന് വെച്ചാല് മനസ്സിനെ നിയന്ത്രിക്കുക, അതുവഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗോസ്വാമി എന്ന് പറയാനായിട്ട് സാധിക്കും. മനസ്സിന് കീഴടക്കുന്നവനാണ് കീഴടങ്ങുന്നവൻ. മനസ്സ് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ അത് ഗോസ്വാമി. മനസ്സും നമ്മുടെ നിയന്ത്രിക്കുകയാണെങ്കിൽ, ഇന്ദ്രിയങ്ങൾ നമ്മളെയാണ് നിയന്ത്രിക്കുന്നെങ്കിലോ ഗോദാസൻ എന്ന് പറയും. നമ്മള് ഇന്ദ്രിയങ്ങളുടെ ദാസനാണെന്ന് പറയാം. പ്രശാന്ത മനസം ഹേന്യം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതാമ കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ് അദ്ദേഹം. അപ്പോ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തും. അയാൾ രജോ ഗുണത്തിന് അതീതനായിരിക്കും. ആര്? ഈ പരമകാഷ്ഠയിലെത്തിയിട്ടുള്ള ഈ യോഗി. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും മുക്തനുമായിരിക്കും. അയാൾക്ക് എന്തറിയാൻ സാധിക്കും? താനും ഭഗവാനും ഗുണത്തിൽ ഒന്നാണെന്ന് ആൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മള് സമുദ്രത്തെ കുറിച്ച് പറയില്ലേ? സമുദ്രത്തിലെ ജലവും നമ്മൾ ആ ജലം കുറച്ചൊരു പാത്രത്തിലോ അല്ലെങ്കിൽ കയ്യിലോ എടുത്തു കഴിഞ്ഞാല് ആ ജലത്തിന്റെ ഗുണം ഒന്നായിരിക്കും. രണ്ടിൽ എന്തുണ്ടാവും? ഉപ്പുരസം ഉണ്ടാവും. പക്ഷെ അളവാണെങ്കിലോ സമുദ്രത്തിലെയും ആ കയ്യിലെടുത്തിരിക്കുന്ന ജലത്തിന്റെയും അളവ് വ്യത്യാസമാണ്. അതേപോലെയാണ് എന്ത്? പരമപുരുഷനുമായിട്ട് താൻ ഗുണത്തിൽ ഒന്നാണെന്ന് ആർക്കറിയാൻ സാധിക്കും? ഈ അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തിയ യോഗിക്ക് അറിയാനായിട്ട് സാധിക്കും. ബ്രഹ്മഭൂതം എന്ന വാക്ക് ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ഭഗവൻ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിന് സൂചിപ്പിക്കുന്നു. ഇവിടെ ബ്രഹ്മഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട് ഭഗവത് സേവനം ചെയ്യുന്ന, ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവനെയാണ് ചെയ്യുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്.
യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശ അത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗാനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പൊ ഇപ്രകാരം നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി എങ്ങനെയാണ്? സദാ യോഗാനിഷ്ഠനായിക്കൊണ്ട് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിക്കൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയമായ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്താനായിട്ട് ആർക്ക് സാധിക്കും? ഈ യോഗിക്ക് സാധിക്കും. യോഗാനിഷ്ഠനായിട്ടുള്ള സദാ യോഗാനിഷ്ഠയിലിരിക്കുന്ന ഈ യോഗിക്ക് സാധിക്കും. സർവഭൂതാസ്തമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ ജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച പരമപുരുഷനായ എന്നെ ഇവിടെയും അയാൾ കാണാൻ സാധിക്കും. അപ്പൊ ഇയാള് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനാണ് ഈ യോഗി എന്ന് പറയുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് എല്ലാ ജീവാത്മാക്കളിലും ഭഗവാനെ കാണാൻ സാധിക്കും. ഭഗവാനിലെ എല്ലാ ജീവാത്മാക്കളെയും കാണാൻ ആർക്ക് സാധിക്കും? ഈ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച യോഗിക്ക് സാധിക്കും കാണാനായിട്ട്. പരമപുരുഷനെ എല്ലാവരിലും കാണാനും, എല്ലാവരിലും പരമപുരുഷനെ കാണാനും, പരമപുരുഷനിലെ എല്ലാവരെയും കാണാനും ഈ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച യോഗിക്ക് സാധിക്കും. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ, കൃഷ്ണനെ കാണുന്നത് കൊണ്ട് കൃഷ്ണാവബോധം ഉദിച്ച യോഗിയാണ് പൂർണ്ണമായി കണ്ടറിഞ്ഞവൻ എന്ന് പറയാം. ഈശ്വര സർവഭൂതാനാം ഹൃദയസുർജന തിഷ്ഠതി. അതായത് എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ, കൃഷ്ണനെ കാണുന്നത് കൊണ്ട് തന്നെ കൃഷ്ണാവബോധം ഉദിച്ച യോഗിയാണ് പൂർണ്ണമായിട്ട് കണ്ടറിഞ്ഞവൻ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് എന്ത് സാധിക്കും? എല്ലാവരിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് പൂർണ്ണമായിട്ടും കണ്ടറിഞ്ഞ കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തില് ഭഗവാൻ ഉണ്ട് എന്നുള്ളത്. പിന്നെ സ്വാഭാവികളായ മക്കളുടെ എല്ലാം ഒരമ്മ നിഷ്പക്ഷ ഭാവനെ പെരുമാറുന്നത് പോലെ പരമപിതാവും അങ്ങനെ പെരുമാറുന്നു. സർവഭൂതങ്ങളിലും പരമാത്മാ സാന്നിധ്യമുണ്ട്. അപ്പൊ എല്ലാ ജീവാത്മാക്കളിലും എന്തുണ്ട്? പരമാത്മാവിന്റെ സാന്നിധ്യമുണ്ട്. ഇപ്പൊ പല സ്വഭാവത്തിലുള്ള തന്റെ മക്കളായിരിക്കും. അപ്പൊ ഓരോരുത്തരോടും അമ്മ പെരുമാറുന്നത് എങ്ങനെയാണ്? നിഷ്പക്ഷ ഭാവത്തിലാണ് പെരുമാറുന്നത്. അതേപോലെ തന്നെയാണ് ആര്? പരമപിതാവും. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി ചമേ സാചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അധിവസിക്കുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ എവിടെയും ഞാൻ കുടികൊള്ളുന്നുണ്ട്, എല്ലാം എന്നിൽ അടങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നവന് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? ഞാനും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ എല്ലാറ്റിലും ഞാനുണ്ട്, എവിടെയും ഞാനുണ്ട്, എല്ലാറ്റിലും ഞാൻ കുടികൊള്ളുന്നുണ്ട്, എല്ലാം എന്നിൽ അടങ്ങുന്നുണ്ട്, എല്ലാം ഇത് മനസ്സിലാക്കുന്നവന് ഒരിക്കലും ഞാനും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയിൽ കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായി തീരുകയും കൃഷ്ണപ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ അയാൾ കൃഷ്ണനോട് ഏകീഭവിക്കുന്നു. അങ്ങനെ ഭഗവാനും ഭക്തനും അടുത്ത ബന്ധമുണ്ടാകുന്നു. അപ്പൊ സാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയിൽ കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായി തീരുകയും കൃഷ്ണപ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടുകയും ചെയ്യും. ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയിലെത്തുമ്പോ കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായിട്ട് മാറും. നമുക്കറിയാം ഭക്തന്മാരുടെ സർവസ്വമായിട്ട് ആര് മാറും? ഭഗവാൻ മാറും. മാത്രമല്ല കൃഷ്ണപ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടുകയും ചെയ്യും. ഈ വിധത്തില് കൃഷ്ണനോട് ആ ഭക്തൻ എങ്ങനെയാണ്? കൃഷ്ണനോട് ഏകീഭവിക്കുന്നു. അങ്ങനെ ഭഗവാനും ഭക്തനുമായിട്ട് അടുത്ത ബന്ധമുണ്ടാക്കുന്നു. അപ്പൊ ഭഗവാനോട് ഏകീഭവിക്കുന്നു എന്ന് പറഞ്ഞ ഒരു ഭക്തൻ ഭഗവാനോട് ഏകീഭവിക്കുന്നു എന്ന് പറഞ്ഞാല് ഭഗവാനിൽ ലയിക്കുന്നു എന്നല്ല അർത്ഥാക്കുന്നത്. ആ ഭഗവാന്റെ വ്യക്തിത്വം പോലെ തന്നെ ജീവാത്മാവിനും എന്തുണ്ടാവും? വ്യക്തിത്വം ഉണ്ടാവും. ഭഗവാനിലേക്ക് ലയിക്കുന്നു എന്നല്ല. നമ്മളിപ്പോ ബ്രഹ്മജ്യോതിയിൽ എന്താ പറയണത്? അതിനെ വിലയം പ്രാപിക്കുന്നു, അതിലേക്ക് ലയിക്കുന്നു എന്നാ പറയുന്നത്. പക്ഷെ ഒരു ഭക്തൻ ഒരിക്കലും ഭഗവാനിലേക്ക് ലയിക്കുന്നു, ഏകോഭവിക്കുന്നു എന്ന് പറഞ്ഞാല് ഭഗവാനിലേക്ക് ലയിക്കുന്നു എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ അടുക്ക് പോകുന്നു എന്നാണ്. ഭഗവാന്റെ ലോകത്തിലേക്ക് ഭഗവാനിലേക്ക് പോകുന്നു എന്നല്ലാതെ
ലയിക്കുന്നു എന്നല്ല അവിടെ അർത്ഥാക്കുന്നു. ഭഗവാനും ഭക്തനും തമ്മില് അടുത്തൊരു ബന്ധം ഉണ്ടാകുന്നു അവിടെ. സർവഭൂതാസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സായോഗി മയി വർത്തതേ. ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പോ ഇവിടെ യോഗിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? യോഗി ധ്യാനിക്കുന്നത് ആരെയായിരുന്നു? പരമാത്മാവിനെയാണ് ധ്യാനിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞു പരമസത്യത്തിന്റെ 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അപ്പൊ ബ്രഹ്മത്തിൽ ലയിക്കുന്നവരുണ്ട്, പരമാത്മാവിനെ ധ്യാനിക്കുന്നവരുണ്ട്, ഭഗവാനിലേക്ക് പോകുന്നവരുണ്ട്, എന്താ പറയാ, ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ പരമാത്മാവിൽ ധ്യാനിക്കുന്നവര് യോഗികളെ പോലുള്ളത് നമ്മൾ പറഞ്ഞു, കുറെ വർഷം ധ്യാനത്തിലൂടെ പരമാത്മാ സാക്ഷാത്കാരം നേടുന്നവര്, അവർക്ക് ആ സാക്ഷാത്കാരം നേടിക്കഴിയുമ്പോൾ അവർക്ക് എന്ത് മനസ്സിലാകും? ഭഗവാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും? ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എവിടെ തന്നെ ജീവിക്കും? ഭഗവാനിൽ തന്നെ ജീവിക്കും. അപ്പൊ ആ സാക്ഷാത്കാരം നേടുമ്പോ ആ യോഗിക്ക് എന്തറിയാൻ സാധിക്കും? പരമാത്മാവും ഭഗവാനും ഒന്ന് തന്നെയാണെന്ന് ആ യോഗിക്ക് അറിയാൻ സാധിക്കും. അപ്പൊ യോഗാചര്യയുടെ പരമകാഷ്ഠയെ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധം എന്ന് പറയാം. യോഗാചര്യയില് സമാധിയുടെ പരമകാഷ്ഠയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. എല്ലാവരുടെ ഹൃദയത്തിൽ കൃഷ്ണൻ പരമാത്മാവായി കുടികൊള്ളുന്ന ബോധം യോഗിയെ കുറ്റമറ്റവനാക്കും. അപ്പൊ ആ കൃഷ്ണാവബോധത്തിൽ എത്തുമ്പോ യോഗയുടെ ആ പരമമായിട്ടുള്ളത് ഇതാണ് സമാധിയിൽ എത്തുമ്പോ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്, കൃഷ്ണൻ തന്നെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാവരുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവ് കൃഷ്ണൻ തന്നെയാണെന്ന് ഉള്ള ബോധം ആർക്ക് വരും? യോഗിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ യോഗി അത് കുറ്റമറ്റതാക്കിയിട്ട് മാറ്റാണ് ചെയ്യുന്നത്. ആത്മാവ് പമ്യേന സർവത്ര സമം പശ്യതി അർജുന സുഖം വാ യതി വാ ദുഃഖം സായോഗ പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായിക്കൊണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. പറയുന്നത് എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ആര്? ഒരു ഉത്തമനായ യോഗി. എങ്ങനെയായിരിക്കും? എല്ലാ ജീവാത്മാക്കളെയും അവരുടെ സുഖം വന്നാലും ദുഃഖം വന്നാലും തന്റെ സുഖം അല്ലെങ്കിൽ തന്റെ ദുഃഖം പോലെ കണ്ടുകൊണ്ട് സമഭാവനയോടെ എല്ലാവരോടും സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ആര്? ഒരു ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. താനും ഭഗവാനുമായുള്ള ബന്ധം മറന്നു പോകുന്നതാണ് ജീവാത്മാവിന് എന്തിനു കാരണം? ദുഃഖത്തിന് കാരണം. മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും കൃഷ്ണൻ തന്നെയാണെന്ന് ബോധ്യമാകുന്നതാണ് സുഖത്തിന് കാരണം. അപ്പൊ ദുഃഖത്തിന് കാരണം എന്താണ്? ഭഗവാനായിട്ടുള്ള ബന്ധം മറന്നു പോകുന്നത്. സുഖത്തിന് കാരണം എന്താണ്? എല്ലാത്തിന്റെയും പരമഭോക്താവ് ഭഗവാനാണ്, സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും എല്ലാ ജീവാത്മാക്കളുടെയും ഉടമ ഭഗവാനാണ്, എല്ലാവരുടെയും മുറ്റ സുഹൃത്ത് ഭഗവാനാണെന്ന് ബോധ്യമാകുന്നതാണ് എന്ത്? നമ്മുടെ സുഖത്തിന് കാരണം. മറ്റെല്ലാ യോഗകളും ഭക്തിയോഗത്തിന്റെ ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതിയാണ്. അപ്പൊ നമ്മൾ ഈ കർമ്മയോഗവും ജ്ഞാനയോഗവും അഷ്ടാംഗയോഗവും എല്ലാം നമ്മൾ എവിടേക്കാണ് എത്തേണ്ടത്? ഭക്തിയോഗത്തിലേക്കാണ് എത്തേണ്ടത്. ഇപ്പൊ അഷ്ടാംഗയോഗം നമ്മൾ കണ്ടു. അഷ്ടാംഗയോഗിയുടെ സമാധിയിൽ എത്തുമ്പോ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭക്തിയോഗത്തെ കുറിച്ച്, അതായത് ഭഗവാനും പരമാത്മാവും ഒന്നാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്തത് മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത. പ്രക്ഷുബ്ധമായിട്ടുള്ള മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വസ്ഥിതിം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമാണെന്നും ചഞ്ചലം മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങ് ഈ പറഞ്ഞ യോഗ പദ്ധതി പ്രായോഗികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രല്ല, ഞാൻ എങ്ങനെയാണ്? ചഞ്ചല മനസ്കനാണ്, എനിക്കത് താങ്ങുന്നതാണെന്നും എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അന്ന് 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ന് നമുക്കുള്ളതിനേക്കാൾ അധികം സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും അർജുനൻ ഈ യോഗ പദ്ധതി നിരാകരിച്ചു. അപ്പൊ അന്ന് 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ന് നമുക്കുള്ളതിനേക്കാൾ വളരെയധികം സൗകര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും
അർജുനൻ ഈ യോഗ പദ്ധതി നിരാകരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം അത് അനുഷ്ഠിച്ചതായിട്ട് ചരിത്രത്തിലൊന്നും കാണുന്നില്ല. അതുകൊണ്ട് ഈ യോഗ പദ്ധതി കലിയുഗത്തിൽ അസാധ്യമായിട്ടാണ് കരുതേണ്ടത്. ദുർലഭം, ചിലർക്ക് സാധിച്ചെന്ന് വരാമെങ്കിലും സാമാന്യ ജനങ്ങൾക്ക് അത് ദുഷ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ്. 5000 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള നില ഇങ്ങനെ ആയിരുന്നെങ്കിൽ പിന്നെ ഇന്നത്തെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഈ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പാട് തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം അന്ന് ഇന്നത്തെ അത്ര എന്താണ് നമ്മൾ അഡ്വാൻസ്ഡ് അല്ലായിരുന്നു അല്ലെ, അപ്പൊ നമുക്ക് എളുപ്പമായിരുന്നു പിന്നെ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, പല പല തരത്തിലേക്ക് നമ്മളെ മൈൻഡ് ഡൈവേർട്ട് ആയിട്ട് പോകും. പക്ഷെ അന്നും അത് ചെയ്യും, ചിലർക്കേ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ആയിരുന്നെങ്കിൽ അപ്പൊ ഇന്നും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ദുർലഭം ചിലർക്ക് സാധിച്ചേക്കാം എന്നാണ് പറയുന്നത്. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ മനസ്സെന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ളതാണ്, പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്നാണ് ആർക്ക് തോന്നുന്നത്? അർജുനൻ പറയുന്നത് എനിക്ക് തോന്നുന്നതെന്നാണ് അർജുനൻ പറയുന്നത്. കാറ്റിനെ പിന്നെയും പിടിച്ചു നിർത്താം, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് പറ്റില്ല. കാരണം അത് ചഞ്ചലമായിട്ടുള്ളതാണ്, പ്രക്ഷുബ്ധമായിട്ടും വഴങ്ങാത്തതും ബലമേറിയതുമാണെന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ആഞ്ഞടിക്കുന്ന കാറ്റിനെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല. പ്രക്ഷുബ്ധമായ മനസ്സിനെ പിടിച്ചു നിർത്താൻ അതിനേക്കാൾ അധികം പ്രയാസമുണ്ടെന്നൂടെ അർജുനൻ പറയുന്നു. ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ എന്ന മോക്ഷദായക മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക മാത്രമാണ് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം. തന്റെ മനസ്സ് പൂർണ്ണമായി കൃഷ്ണനിൽ അർപ്പിക്കുക, എന്നാൽ മാത്രമേ മനസ്സിനെ അലട്ടുന്ന മറ്റു പ്രവർത്തികളെല്ലാം ഇല്ലാതാവുകയുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് വേണം? മനസ്സിനെ ഭഗവാൻ എല്ലാ തരത്തിലും കൃഷ്ണനിൽ അർപ്പിക്കുക. അത് മാത്രമാണ് നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും മാറ്റാനായിട്ട് സാധിക്കുന്നത്. എന്നാലേ നമ്മുടെ ഇല്ലാതാകുന്നുള്ള പ്രശ്നങ്ങളെല്ലാം. ശ്രീ ഭഗവാനുവാച. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായിട്ടും ദുഷ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പോ അർജുനനോട് പറയാണ്, ശരി, നീ പറഞ്ഞത് കറക്റ്റ് ആണ്, മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. കൃഷ്ണനെ പറ്റി എത്ര കണ്ട് കേൾക്കുന്നുവോ അത്ര കണ്ട് വിജ്ഞാനം ഉണ്ടാക്കുന്നതാണത്. കൃഷ്ണനിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന ഏതിലും അയാൾക്ക് വിരക്തി തോന്നുകയും ചെയ്യും. അപ്പോ എത്രത്തോളം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നോ അത്രത്തോളം നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? വിജ്ഞാനം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ കൃഷ്ണനിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന ഏതിലും നമുക്ക് എന്തുണ്ടാവും? വിരക്തി തോന്നുകയും ചെയ്യും. അസംയദാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഃ വശ്യാത്മനാ തു യതഥാ ശക്യോ വാപ്തുമുപായതഃ. മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമുള്ളതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാണെങ്കിലോ അതിൽ വിജയം നിശ്ചിതമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവന് ആത്മസാക്ഷാത്കാരം വളരെ പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടുന്ന വിധത്തിൽ പരിശ്രമിക്കുന്നവരാണെങ്കിലോ അതിൽ നിശ്ചയമായിട്ടും വിജയിക്കുകയും ചെയ്യും. ഇതാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ അഭിപ്രായം എന്ന് പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കാത്തവർക്ക് ആത്മസാക്ഷാത്കാരം പ്രയാസമാണ്. പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കുന്നവർക്ക്, വേണ്ട വിധത്തിൽ ശ്രമിക്കുന്നവർക്ക് വിജയം നിശ്ചയമായിട്ടും ഉണ്ടാകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭൗതിക സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ യത്നിക്കുന്നതിന് മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൊളുത്തുവാൻ പാടുപെടുന്നത് പോലെയാണ് മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം. സമയം പാഴാക്കലല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ ഭൗതികമായ സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോ എന്താണ് പറയണത്? നമ്മള് ഭൗതികമായിട്ടുള്ള സുഖങ്ങളില് മനസ്സ് മുഴുകിയിരിക്കുമ്പോ യോഗാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണ് പറയണത്? വെള്ളം ഒഴിച്ചുകൊണ്ട്
മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൊളുത്തുന്ന പോലെയാണെന്ന്. മനോനിയന്ത്രണം ഇല്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ വേറൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇനി വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം. അയതി ശ്രദ്ധയോപേതോ യോഗാചലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാംഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഞാനിപ്പോ മനസ്സിനെ നിയന്ത്രിച്ചു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു, എല്ലാം ചെയ്തു, അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടും കുറെ ചെയ്തു, പക്ഷെ എനിക്ക് എന്ത് സാധിച്ചില്ല? വിജയം പ്രാപിക്കാൻ സാധിച്ചില്ല. അപ്പൊ അങ്ങനെ വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താണ്? പിന്നെ ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ചെയ്യുകയും ചെയ്തു, പിന്നെ അതിനുശേഷം ലൗകികമായ അല്ലെങ്കിൽ ഭൗതികമായ വാസന കൊണ്ട് വഴിതെറ്റിക്കപ്പെട്ട് പോവുകയും ചെയ്തു. അങ്ങനെ പൂർണ്ണതയിൽ എത്താൻ സാധിച്ചില്ല. അങ്ങനെ പിന്മാറേണ്ടി വന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അപ്പൊ രണ്ടു തരത്തിലുള്ളവരെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഒന്നാമത്തത് അതീന്ദ്രിയ ജ്ഞാനി, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ലക്ഷണം, ഗതി. രണ്ടാമത്തത് നമ്മളെ പോലുള്ളവരെ പറയാം. അതായത് നമ്മൾ എന്ത് ചെയ്തു? ഈ ലൗകിക വാസനകളാൽ നമ്മൾ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി, വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരം നേടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ പിന്നെ എന്ത് വന്നു? ഭൗതികമായ വാസനകൾ കൊണ്ട് നമ്മൾ വഴിതെറ്റിക്കപ്പെട്ട് അതിൽ പൂർണ്ണമായിട്ട് ചെയ്യാൻ സാധിക്കാതെ പിന്മാറേണ്ടതായിട്ട് വന്നു. രണ്ടു കൂട്ടരെ കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. അതീന്ദ്രിയ ജ്ഞാനി, വിജയം പ്രാപിക്കാൻ സാധിച്ചില്ല, പക്ഷെ അതീന്ദ്രിയ ജ്ഞാനിയാണ്, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞവരാണ്. അപ്പൊ അവരുടെ ഗതി എന്തായിരിക്കും? പിന്നെ രണ്ടാമത്തത് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറേണ്ടി വന്ന യോഗിക്ക് എന്ത് സംഭവിക്കുന്നതാണ് ചോദിക്കുന്നത്. കച്ചിന്നോ ഭയ വിപ്രഷ്ട ചിന്ന ബ്രഹ്മിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണാപതി. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെ ചിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുന്നുമോ? അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് എന്താണ്? ഈ അതീന്ദ്രിയതയിലേക്ക് എത്താനും സാധിച്ചില്ല, ഭൗതികത നിന്ന് പോവുകയും ചെയ്തു. അപ്പൊ അവിടെയും ഇവിടെ സ്ഥാനമില്ലാതെ പോയിട്ടുള്ള ചിന്ന ഭിന്നമായിട്ടുള്ള മേഘത്തെ പോലെ നശിക്കുമെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭൗതികത നിന്ന് കടക്കുകയും ചെയ്തു, ആത്മീയതയിലേക്ക് എത്തിയില്ല, ആ അവസ്ഥയിലേക്ക്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു അവസ്ഥ എത്തുവോ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഏതൻ മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയസ്യാസ്യ ചേതാനാഹ്യുപപത്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം, അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങേയല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. അപ്പൊ എന്റെ സംശയം ഇതാണ്, ഇതെനിക്ക് അങ്ങ് തന്നെ തീർത്തു തരണം. അങ്ങേയല്ലാതെ ഈ സംശയം തീർത്തു തരാനായിട്ട് ഞാൻ ആരെയും കാണുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണ കൃത് കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നു കൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവൻ ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അപ്പൊ ഈ ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവര്, അവര് ആധ്യാത്മിക ലോകത്തിലായാലും ഭൗതിക ലോകത്തിലായാലും അവർക്കൊരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കില്ല. നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും എന്ത് വരില്ല? ദുർഗതി വരില്ല എന്നാണ് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഭാഗവതം ഉറപ്പു തരുന്നത് പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ല എന്നാണ്. വിഹിതമായ കർമ്മം വേണ്ടിവിധം അനുഷ്ഠിക്കാത്തതിന്റെ ദുഷ്ഫലം അനുഭവിക്കേണ്ടി വന്നാൽ പോലും അയാൾക്ക് നഷ്ടമില്ല. എന്തെന്നാൽ മംഗളകരമായ കൃഷ്ണാവബോധം ഒരിക്കലും മാഞ്ഞു പോകുന്നതല്ല. അപ്പൊ മംഗളകരമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം. അതൊരിക്കലും മാഞ്ഞു പോകില്ല. അതിൽ മുഴുകിയവൻ അടുത്ത ജന്മത്തിൽ നീചകുലത്തിൽ പിറന്നാൽ കൂടി കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനം തുടരാൻ സാധിക്കും. അപ്പോ കൃഷ്ണാവബോധത്തിൽ മുഴുകിയവൻ എന്തെങ്കിലും കാരണം കൊണ്ട് അടുത്ത ജന്മം നീചകുലത്തിൽ പിറന്നാലും അവൻ എന്ത് സാധിക്കും ചെയ്യാനായിട്ട്? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തനം ചെയ്യാനായിട്ട് സാധിക്കും. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷ്ഠിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. യോഗത്തിൽ പരാജിതനാകുന്ന വ്യക്തി പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. ഭഗവാൻ പറയാണ് അർജുനനോട്,
എങ്ങനെയാണ്? യോഗത്തിൽ പരാജിതനായിട്ടുള്ള വ്യക്തി പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച അസംഖ്യം സംവത്സരങ്ങൾ അവിടെ വാണതിന് ശേഷം വീണ്ടും എന്ത് വേണ്ടി വരും? ഭൂമിയിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ എങ്ങനെയുള്ള കുടുംബത്തിലാണ് ജനിക്കുന്നത്? പുണ്യാത്മാക്കളുടെ ധനികരുടെ കുടുംബത്തിൽ ജന്മം എടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ആദ്യം പറയുന്നത്. യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാൽ പുണ്യം ചെയ്തവർക്കുള്ള ഉപരിലോകങ്ങളിലെ ആനന്ദം അനുഭവിച്ച് അനേകം സംവത്സരങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ഭൂമിയിൽ വന്ന് ജന്മമെടുക്കും. അപ്പൊ പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളിലോ ധനികരുടെ കുടുംബങ്ങളിലോ നീതിനിഷ്ഠയുള്ളവരുടെ കുടുംബങ്ങളിലായിരിക്കും ജന്മമെടുക്കുന്നത്. ഇത്തരം കുടുംബങ്ങളിൽ ജനിച്ച് ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃഷ്ണാവബോധത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അവിടെ ജനിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സ്വയം നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇനി അടുത്ത ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവിടെ പറയുന്നത്. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതത്തി ദുർലഭതരം ലോകേ ജന്മായ ദീദൃശം. അല്ലെങ്കിൽ ഇപ്പൊ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരിക്കുക, അതായത് അഭിജ്ഞരായിട്ടുള്ള അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. അപ്പോ കുറെ കാലം ചെയ്തു, അപ്പൊ യോഗാനുഷ്ഠാനമൊക്കെ ചെയ്തു, പക്ഷെ അതിൽ വിജയിക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണെങ്കിൽ അഭിജ്ഞരായിട്ടുള്ള അതീന്ദ്രിയവാദികളുടെ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ വന്ന് ജനിക്കും. ഇത്തരത്തിലുള്ള ജന്മം വളരെ സുദുർലഭമായിട്ടാണ് കിട്ടുന്നത്. മഹാജ്ഞാനികളായ യോഗികളുടെ അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനികളുടെ കുലത്തിലുള്ള ജനനത്തെ ഭഗവാൻ പ്രശംസിക്കുന്നത് അങ്ങനെ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ജീവിതത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകുമെന്നതാണ്. വിശേഷിച്ച് ആചാര്യന്മാരുടെയും ഗോസ്വാമികളുടെയും കുടുംബങ്ങൾ. അപ്പോ നമ്മൾ ഈ പറയുന്ന ആചാര്യന്മാരുടെയും ഗോസ്വാമിമാരുടെയും കുടുംബങ്ങളിലാണ് ഇത്തരത്തിലുള്ളവര് അതീന്ദ്രിയരായിട്ടുള്ള യോഗികള് വന്ന് ജന്മമെടുക്കുന്നത്. അപ്പൊ അവർക്ക് എങ്ങനെയാണ്? ജന്മനാ തന്നെ കുട്ടിക്ക് ജീവിതത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകും. മറ്റത് നമ്മൾ എന്താ പറഞ്ഞത്? സ്വയം നമ്മൾ പരിശീലിച്ച് ചെയ്യണം എന്നാ പറഞ്ഞത് അല്ലെ? മറ്റേത് പറഞ്ഞത് അവരുടെ കുടുംബങ്ങളിൽ ജനിച്ചിട്ട് നമ്മൾ എന്താണ്? സ്വയം നമ്മൾ പരിശീലിക്കണം. പക്ഷെ ഇവിടെ എന്താണ്? ജീവിതത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകുമെന്നാണ് അവിടെ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ആ കുട്ടി ജനിക്കുന്ന ഒരു കുട്ടിക്ക് ജീവിത ആരംഭം മുതൽക്ക് തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകുമെന്ന് പറയുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു ജന്മമാണ് നമ്മൾ ആരെ പറയുന്നത് ഇവിടെ? ഭാഗ്യവശാൽ തന്നെയാണ് ആത്മീയ ഗുരുവായിട്ടുള്ള ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ്, അതായത് ശ്രീല പ്രഭുപാദരുടെ ഗുരുവും അതുപോലെ തന്നെ പിന്നെ ശ്രീല പ്രഭുപാദരും അത്തരത്തിലുള്ള കുടുംബങ്ങളിൽ ജനിക്കാൻ ഇടവന്നവരാണെന്നാണ് പറയുന്നത്. തത്ര തം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യഥതേ ച തതോ ഭൂയ സംസിദ്ധ ഗുരുനന്ദന. അല്ലയോ ഗുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അപ്പൊ അങ്ങനെ വീണ്ടും ജനിക്കുമ്പോൾ അയാൾക്ക് എന്ത് സംഭവിക്കും? മുൻ ജന്മത്തിലെ ദിവ്യാവബോധം അയാൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. അതിനു വേണ്ടി പിന്നെ ആധ്യാത്മികമായിട്ട് പൂർണ്ണമായി വീണ്ടും വിജയം നേടാനായിട്ട് ഉള്ള പ്രയത്നം അയാള് പൂർണ്ണ വിജയം നേടാൻ വേണ്ടിയിട്ട് വീണ്ടും പ്രയത്നിക്കാനും തുടങ്ങും. അപ്പോ അങ്ങനെ ഒരു കുടുംബത്തിൽ ജന്മം എടുത്തു കഴിഞ്ഞാല് ആ യോഗിക്ക് എന്ത് സാധിക്കും? കഴിഞ്ഞ അപൂർവ ജന്മത്തിന്റെ ആ ദിവ്യാവബോധം മനസ്സിലാക്കി വീണ്ടും പൂർണ്ണത നേടാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. മുൻ ജന്മത്തിലെ അതീന്ദ്രിയാവബോധം പുനരുജ്ജീവിപ്പിക്കുന്നതിന് കിട്ടുന്ന നല്ല ജന്മത്തിന് ഉദാഹരണമാണ് ഒരു വിശിഷ്ട ബ്രാഹ്മണ കുലത്തിൽ തന്റെ 3ാം ജന്മമെടുത്ത ഭരത മഹാരാജാവ്. അപ്പൊ അതിന് നമുക്ക് ഉദാഹരണം ആരെ പറയും ഇവിടെ? ഭരത മഹാരാജാവ്. ആദ്യം ഭരത മഹാരാജാവ് വന്നു, പിന്നെ അതിനുശേഷം ഭരത മഹാരാജാവ് ആരായിട്ട് ജന്മം എടുക്കേണ്ടി വന്നു? മാനായിട്ട് ജന്മമെടുത്തു. പിന്നീട് 3ാമത്തെ ജന്മം ആരായിട്ട് വന്നു? ജഡഭരതനായിട്ട് വന്നു അല്ലെ? കാരണം പൂർവ്വജന്മത്തിൽ തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് 3ാം ജന്മത്തില് അത് മാറ്റാണ് ചെയ്യുന്നത് ഭരത മഹാരാജാവ്. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേഹ്യ ശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദ ബ്രഹ്മാദി വർത്തതേ. മുൻ ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകർഷനായി തീരും. ജിജ്ഞാസുവായ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പോ നമ്മൾ പറഞ്ഞ അതീതീയ യോഗികളെ കുറിച്ച് പറയാണ് ഇവിടെ. അവർ മുൻജന്മത്തില് സിദ്ധിച്ച ദിവ്യാവബോധം കൊണ്ട് തന്നെ അവർക്ക് വേറെ എവിടെയും പോകാതെ തന്നെ അവർക്ക് എന്താണ്? ഈ യോഗ സിദ്ധാന്തങ്ങളിൽ അവർ ആകർഷരാകും. കാരണം അവർ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ജിജ്ഞാസുവായിട്ടുള്ള ആ യോഗി ആചാരനിഷ്ഠങ്ങളായിട്ടുള്ള ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്കെല്ലാം അതീതനായിരിക്കും. കാരണം ഇതൊക്കെ പൂർവ്വജന്മത്തിൽ അയാൾ ഓൾറെഡി
പഠിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ പ്രമാണങ്ങൾക്കും എല്ലാത്തിനും അതീതനായിരിക്കും ആ യോഗി. ഹരിദാസ് ഠാക്കൂർ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തെ ചൈതന്യ മഹാപ്രഭു നാമാചാര്യൻ എന്ന പദത്തിലേക്ക് ഉയർത്തി. ഈ തിരുനാമങ്ങൾ നിരന്തരം ഉരുവിട്ടുകൊണ്ട് മുൻ ജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും ശബ്ദബ്രഹ്മത്തെ സൂചിപ്പിക്കുന്ന അനുഷ്ഠിച്ചു കഴിഞ്ഞിരുന്നെന്ന് മനസ്സിലാക്കാം. അപ്പൊ അതില് ശ്രീ ഹരിദാസ് ഠാക്കൂർ അദ്ദേഹം ഈ ജന്മം എന്തായിരുന്നു? മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷെ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ എന്താണ് പറഞ്ഞത്? നാമാചാര്യനായിട്ടാണ് പദത്തിലേക്ക് ഉയർത്തിയത്. നാമാചാര്യനായിട്ടാണ് ആരെ പറയണത്? ഹരിദാസ് ഠാക്കൂറിനെ പറയണത്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു, പക്ഷെ എന്നിട്ടും അദ്ദേഹം ഭഗവാന്റെ നാമം ഒരു ദിവസം 3 ലക്ഷത്തോളം നാമം ജപിച്ചിരുന്ന പറയണത്. അത്തരം നിരന്തരം നാമം ഉരുവിട്ടുകൊണ്ട് പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് മുൻജന്മത്തിൽ ചെയ്തതിന്റെയാണ്, പൂർവ്വജന്മത്തില് അനുഷ്ഠിച്ചതിന്റെയാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം വേദോക്തങ്ങളായിട്ടുള്ള ക്രിയാപദ്ധതികളെയും മറ്റും അനുഷ്ഠിച്ചു കഴിഞ്ഞിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പൊ മുൻ ജന്മത്തില് ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ജന്മത്തിൽ എന്ത് സാധിക്കുന്നത്? ഈ പദവിയിലേക്ക് ഉയരാൻ സാധിച്ചതും ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ടും സാധിച്ചതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രയത്നാദിത്യമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധി തതോ യാതി പരാം ഗതി. സർവ കൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. അപ്പൊ എല്ലാ കൽമഷങ്ങളും നീങ്ങി മുന്നോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായിട്ട് യത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം എന്ത് സാധിക്കും? പരിപൂർണത നേടിയിട്ട് പരമലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കും. സർവ കൽമഷങ്ങളാകുന്ന പരിപൂർണ അവസ്ഥയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ എല്ലാ തരത്തിലുള്ള കൽമഷങ്ങളും മാറിയിട്ടുള്ള ആ പരിപൂർണ അവസ്ഥ, അതാണ് എന്ത്? കൃഷ്ണാവബോധം. ഈ അത്യുത്തമനായിട്ടുള്ള യോഗി ആരാണെന്ന് ഭഗവാൻ പറയാണ്. തപസ്സീഭോധികോ യോഗി ജ്ഞാനിഭ്യോപി സമ്മതോധികഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്സിയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി, ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ടല്ലയോ അർജുന ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ തപസ് ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് യോഗി. മാത്രമല്ല ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് ആര്? യോഗി. അതുകൊണ്ട് പറയാണ് ഏത് സാഹചര്യത്തിലും എന്ത് വേണം? യോഗത്തിൽ ഉറച്ചു നിൽക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. സർവകർമ്മങ്ങളാകുന്ന പരിപൂർണതയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. യോഗി നാമപി സർവേഷാമദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ കുടികൊള്ളുകയും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളെയും വെച്ച് അത്യുത്തമനായിട്ടുള്ള യോഗിയും എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇവിടെ ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത് ആരാണ്? പൂർണ്ണ വിശ്വാസത്തോടു കൂടി എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരാണ് ആര്? എല്ലാ യോഗികളും വെച്ച് ഉത്തമനായിട്ടുള്ള യോഗി. മാത്രമല്ല ഭഗവാനോട് ദൃഢതമമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവനും ആരാണ്? ഇത്തരത്തിലുള്ള യോഗിയാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുന്നു. ഭജതേ എന്ന പദം ഇവിടെ അർത്ഥഗർഭമാണ്. ഭജ് എന്ന ധാതുവിൽ നിന്നാണ് എന്തിന്റെ ഉത്ഭവം? ഭജത എന്ന പദത്തിന്റെ ഉത്ഭവം. സേവനത്തിന്റെ ആവശ്യകതയെ വഞ്ചിപ്പിക്കുന്നതാണിത്. പ്രേമ വിശ്വാസപൂർവകമായ സേവനം വിശേഷിച്ചും ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പൊ പ്രേമം വിശ്വാസത്തോടെ ഉള്ള സേവനം ആരെ ഉദ്ദേശിച്ചിട്ടാണ്? ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ തരം യോഗാചര്യകളുടെയും ഉച്ചകോടി ഏതാണ്? ഭക്തിയോഗമാണ്. എല്ലാ തരത്തിലുള്ള യോഗാചര്യകളുടെയും ഉച്ചകോടി എന്ന് പറയുന്നത്. അതിലേക്കുള്ള വഴികളാണ് മറ്റുള്ള യോഗങ്ങൾ. അപ്പൊ മറ്റുള്ള എല്ലാ യോഗങ്ങളും എന്തിലേക്ക് കൊണ്ടുപോകാണ്? ഭക്തിയോഗത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ യോഗം എന്നാൽ വാസ്തവത്തില് ഭക്തിയോഗം തന്നെയാണ്. മറ്റു യോഗങ്ങളുടെയും എല്ലാം ഈ ലക്ഷ്യം എന്താണ്? ഭക്തി യോഗയിൽ എത്തിച്ചേരാന്നുള്ളതാണ് എല്ലാ യോഗകളുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा.